ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർപ്പളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേർ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 12 ഒന്നാമത്തെ സ്കന്ധം 12ാമത്തെ അധ്യായം പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം അധ്യായത്തിന്റെ ഇന്നലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 4 കുറച്ച് വായിച്ചു അല്ലെ. അപ്പൊ നമ്മൾ ഇന്ന് എന്താ കണ്ടത്? ഒന്നാമത്തേല് ചോദിക്കാണ് എങ്ങനെയാണ് ബ്രഹ്മാസ്ത്രം കൊണ്ട് ഭഗവാന്റെ പരീക്ഷത്തിന് ഗർഭം അശ്വത്ഥാമന്റെ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഗർഭം നശിച്ചു. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് രക്ഷിക്കപ്പെട്ടു. അപ്പൊ അതിനെ പറ്റിയിട്ട് പിന്നെ പിന്നെ കുന്തി ദേവി സ്തുതിക്കണോ ഭീഷ്മരുടേത്. അപ്പൊ ഋഷിമാര് ചോദിക്കാണ് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണേ എന്നുള്ളത്. അത് പരീക്ഷത്തിന് ജനിക്കാൻ എന്താണ് കാരണം, പരീക്ഷത്തിന് ഇങ്ങനെ വരാൻ എന്താണ് കാരണം, അതൊക്കെ ഋഷിമാര് ശൗനകാദികളോട് ശൗനകാദികൾ ചോദിക്കുകയാണ് ഇതെന്തുകൊണ്ടാണ്, അത് ഞങ്ങൾക്ക് വിസ്തരിച്ചൊന്ന് പറഞ്ഞു തരുമെന്ന്. പരീക്ഷത്തിൽ ശുദ്ധ ഭക്തനായതുകൊണ്ടാണ് പരീക്ഷത്തിന് ഇങ്ങനെ ഭാഗവതം കിട്ടാനായിട്ടെന്ന് 3ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഗോസ്വാമി കൊണ്ട് ആർക്കാണോ ജ്ഞാനം കൊടുത്തത്, ശുഖദേവ ഗോസ്വാമി ആർക്കാണോ ജ്ഞാനം കൊടുത്തത് ആ പരീക്ഷ മഹാരാജാവിനെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരൂ ശൗനകാദി ചോദിച്ചത്. ഭാഗവതത്തിന്റെ ശ്രവണം കീർത്തനം കൊണ്ടാണ് പിന്നെ നമുക്ക് കിട്ടുന്ന ഫലങ്ങൾ പറയല്ലേ. ശ്രോതാവിനും ഒരേപോലെ ഫലം കിട്ടും, ഭക്താവിനും ഒരേപോലെ തുല്യമായിട്ട് ഫലം കിട്ടും. അതാണെന്നല്ല പറഞ്ഞത്. പിന്നെ രാജാവിന്റെ പരീക്ഷിത രാജാവ് ഒരു പിതാവിനെ പോലെയാണ് രാജ്യം ഭരിച്ചിരുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അതെ. അപ്പൊ അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാനായിട്ട് ഋഷികള് ആവശ്യപ്പെടാണ് ഇവിടെ. അപ്പൊ സൂത ഗോസ്വാമിയുടെ അടുത്ത് അതാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അപീപലധർമ്മരാജ പിതൃവത്രഞ്ജയൻ പ്രജഃ നിസ്പൃഹ സർവകാമേഭ്യ കൃഷ്ണപാദാനുസേവയാ. ചൊല്ലിക്കോളൂ.
सेवया धर्मराजा प्रजया निःस्पृहः सर्वकामेभ्यः पादानुसेवया ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം നമ്മൾ ഇന്നലെ പറഞ്ഞു. യുധിഷ്ഠിര മഹാരാജാവ് തന്റെ ഭരണകാലത്ത് എല്ലാവരോടും ഉദാരമായിട്ടുള്ള ഒരു ഭരണമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം ശരിക്കും ഒരു പിതാവിനെ പോലെയായിരുന്നു എന്നാ പറഞ്ഞത്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നില്ല. എല്ലാ ഭഗവാന്റെ പാദാംബുജങ്ങളുടെ നിരന്തരമായ സേവനത്തിൽ അല്ല അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയ ആസ്വാദനങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാനായിട്ട് കഴിഞ്ഞിരുന്നു എന്ന് നമ്മൾ ഇന്നലെ വിവർത്തനത്തിൽ പറഞ്ഞു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ആമുഖത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ലോകത്തിലെ ക്ലേശിക്കുന്ന മാനവരാശിയുടെ മുഴുവൻ നന്മയ്ക്കായി കൃഷ്ണശാസ്ത്രം മാനവ സമുദായത്തിൽ അത്യാവശ്യമായി തീർന്നിരിക്കുന്നു. ആകയാൽ സ്വനന്മയ്ക്കും സമൂഹ നന്മയ്ക്കും വിശ്വജനതയുടെ നന്മയ്ക്കുമായി എല്ലാ രാജ്യങ്ങളിലെ നേതാക്കളും കൃഷ്ണശാസ്ത്രം സ്വീകരിച്ചഭ്യസിക്കണമെന്ന് നാം എളിമയോടെ അഭ്യർത്ഥിക്കുന്നു. അപ്രകാരം നന്മയുടെ മൂർത്തിമത് ഭാവമായ മഹാരാജാവ് യുധിഷ്ഠിരന്റെ നിദർശനത്തിലൂടെ ഇവിടെ ഇതിനെ സ്ഥിരീകരിച്ചിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീരാമൻ ഒരു ഉത്തമ രാജാവായിരുന്നതിനാൽ ഭാരതത്തിൽ ജനങ്ങൾ രാമരാജ്യത്തിനായി അതിയായി ആഗ്രഹിക്കുന്നു. ഭാരതത്തിലെ മറ്റെല്ലാ രാജാക്കന്മാരും അഥവാ ചക്രവർത്തിമാരും ഭുവനത്തിൽ ജാതരായ എല്ലാ ജീവസത്തകളുടെയും അഭിവൃദ്ധിക്കായി ലോകവിധിയെ നിയന്ത്രിച്ചു. ഇവിടെ പ്രജ എന്ന പദം പ്രാധാന്യം അർഹിക്കുന്നു. ജാതനായത് എന്നാണ് ഈ പദത്തിന്റെ ശബ്ദോൽപത്തി വിഷയകമായ വിവക്ഷ. ഇവിടെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ലോകത്തിലെ ക്ലേശിക്കുന്ന മാനവരാശിയുടെ മുഴുവൻ നന്മയ്ക്കായിട്ട് കൃഷ്ണശാസ്ത്രം മാനവ സമുദായത്തിലെ ഏറ്റവും അത്യാവശ്യമായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം നന്മയ്ക്കും സമൂഹത്തിന്റെ നന്മയ്ക്കും ജനങ്ങളുടെ വിശ്വജനതയുടെ നന്മയ്ക്കുമായിട്ട് എല്ലാ രാജ്യങ്ങളിലെ നേതാക്കളും എന്തഭ്യർത്ഥിക്കണം? കൃഷ്ണാവബോധം, കൃഷ്ണശാസ്ത്രം സ്വീകരിച്ച് അഭ്യസിക്കണമെന്ന് ഇവിടെ എളിമയോടുകൂടി നാം അഭ്യർത്ഥിക്കുകയാണ്. അതാരാണ് പറയുന്നത്? ഇതാരാ പറയുന്ന? ശ്രീല പ്രഭുപാദർ പറയാണല്ലേ. അപ്രകാരം നന്മയുടെ മൂർത്തിമത് ഭാവമായിട്ടുള്ള മഹാരാജാവ് യുധിഷ്ഠിരന്റെ നിദർശനത്തിലൂടെ ഇവിടെ ഇതിനെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് സ്ഥിരീകരിക്കുന്നത്? മഹാരാജാവ് യുധിഷ്ഠിരന്റെ നിദർശനത്തിലൂടെ ഇവിടെ സ്ഥിരീകരിക്കുകയാണ്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീരാമൻ ഒരു ഉത്തമ രാജാവായിരുന്നതിനാൽ ഭാരതത്തിൽ ജനങ്ങൾ രാമരാജ്യത്തിനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു. ഭാരതത്തിലെ മറ്റെല്ലാ രാജാക്കന്മാരും അഥവാ ചക്രവർത്തിമാരും എങ്ങനെയാണ് ഭുവനത്തിൽ ജാതരായ എല്ലാ ജീവസത്തുകളുടെയും അഭിവൃദ്ധിക്കായിട്ട് ലോകവിധിയെ നിയന്ത്രിച്ചു. ഇവിടെ പ്രജ എന്ന പദം പ്രാധാന്യം അർഹിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? എല്ലാ രാജാക്കന്മാരും ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ട് എന്ത് ചെയ്യാ? ലോകത്തിന്റെ വിധിയെ തന്നെ നിയന്ത്രിക്കുന്നു പറഞ്ഞത്. ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പ്രജ എന്ന പദം പ്രാധാന്യം അർഹിക്കുന്നു. ജാതനായത് എന്നാണ് ഈ പദത്തിന്റെ ശബ്ദോൽപത്തി വിഷയകമായിട്ടുള്ള വിവക്ഷ. ജലജീവികൾ മുതൽ ശ്രേഷ്ഠരായ മനുഷ്യർ വരെയുള്ള ഭൂമിയിലെ വിവിധ ജീവവർഗങ്ങളെല്ലാം തന്നെ പ്രജകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പോൾ പ്രജകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യർ മാത്രമല്ല വരുന്നത്. ജലജീവികൾ മുതൽ ശ്രേഷ്ഠരായിട്ടുള്ള മനുഷ്യർ വരെയുള്ള എല്ലാ ജീവിവർഗങ്ങളും എന്തിൽ വരും? പ്രജകൾ എന്ന പദത്തിൽ വരും. ജാതരായ ഏവരുടെയും പിതാമഹനാകയാൽ ഈ പ്രത്യേക പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ ബ്രഹ്മാവിനെ പ്രജാപതി എന്ന് സംബോധന ചെയ്യുന്നു. അപ്പോൾ എല്ലാ ജീവാത്മാക്കളുടെയും ഏവരുടെയും പിതാമഹനാണ് ആര്? ബ്രഹ്മാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രഹ്മദേവനെ പ്രജാപതി എന്നും ഇവിടെ സംബോധന ചെയ്യുന്നു. ആകയാൽ ഇന്ന് പ്രജ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നതിനേക്കാൾ കൂടുതൽ അർത്ഥവാപ്തിയോട് കൂടിയാണ് അത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രജ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നതിനേക്കാൾ കൂടുതൽ അർത്ഥവ്യാപ്തിയോടെയാണ് അതിവിടെ പ്രയോഗിച്ചിരിക്കുന്നത്.
ജലജീവികൾ, സസ്യങ്ങൾ, വൃക്ഷങ്ങൾ, ഉരകങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിങ്ങനെ എല്ലാവിധ ജീവസത്തുക്കളെയും രാജാവ് സംരക്ഷിക്കേണ്ടതാണ്. അവരേവരും പരമപുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്നു. അപ്പൊ ഈ രാജാവ് എന്ന് പറഞ്ഞാല് ജനങ്ങളുടെ ക്ഷേമം മാത്രമല്ല നോക്കേണ്ടത്, ജലജീവികള്, സസ്യങ്ങള്, വൃക്ഷങ്ങള്, ഉരകങ്ങള്, പക്ഷികൾ, മൃഗങ്ങൾ, മനുഷ്യർ, എല്ലാ തരത്തിലുള്ള ജീവാത്മാക്കളും, ഈ 84 ലക്ഷം ജീവാത്മാക്കള് എത്രയോ ജീവാത്മാക്കളുണ്ടോ, ഈ ഓരോ ജീവാത്മാക്കളെയും സംരക്ഷിക്കേണ്ടത് ആരുടെ കടമയാണ്? ഒരു രാജാവിന്റെ ഉത്തരവാദിത്തമാണ്. അവരേവരും പരമപുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്നു. രാജാവ് പരമപുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയാകയാൽ അവരേവർക്കും യഥോചിതമായ സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥനാണ്. അപ്പൊ ഈ പറഞ്ഞ ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളെയും സംരക്ഷിക്കേണ്ടത് ആരുടെ കടമയാണ്? ഒരു രാജാവിന്റെ കടമയാണ്. കാരണം രാജാവ് പരമപുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയാകുന്നു. അപ്പൊ അതുകൊണ്ട് യഥോചിതമായ സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥനാണ്. സദാചാര ച്യുതി സംഭവിച്ച ഇന്നത്തെ ഭരണ സംവിധാനത്തിലെ രാഷ്ട്രപതിമാരുടെയും സ്വേച്ഛാധിപതികളുടെയും കാര്യം ഇങ്ങനെയല്ല. ഇവിടെ താഴ്ന്ന ജീവികൾക്ക് സംരക്ഷണം നൽകപ്പെടുന്നില്ല. അതേസമയം ഉന്നത ജീവിവർഗങ്ങൾക്ക് സംരക്ഷണം എന്ന് പറയപ്പെടുന്നത് നൽകപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ കൃഷ്ണശാസ്ത്രം അറിയുന്ന ഒരാൾക്ക് മാത്രം മനസ്സിലാക്കുവാൻ കഴിയുന്ന മഹത് ശാസ്ത്രമാണിത്. കൃഷ്ണശാസ്ത്രം അറിയുകയാൽ ഒരാൾക്ക് ലോകത്തിലെ അത്യന്തം പരിപൂർണനായ വ്യക്തിയായി തീരുവാൻ കഴിയുന്നു. ഒരുവന് ഈ ശാസ്ത്രത്തെക്കുറിച്ച് അറിവില്ലെങ്കിൽ സർവകലാശാല വിദ്യാഭ്യാസത്തിലൂടെ ലഭ്യമാകുന്ന സർവ്വയോഗ്യതകളും ഗവേഷണ ബിരുദങ്ങളും എല്ലാം പാഴാവുകയും നിഷ്പ്രയോജനങ്ങളായി തീരുകയും ചെയ്യുന്നു. അപ്പൊ സദാചാരച്യുതി സംഭവിച്ച ഇന്നത്തെ ഭരണ സംവിധാനത്തില് കൃഷ്ണശാസ്ത്രം എന്ന് പറയുന്നത് ഈ ബുക്കാണോ, ഭാഗവതാണോ ഉദ്ദേശിക്കുന്നത്? എന്ത് മാതാജി? കൃഷ്ണശാസ്ത്രം എന്ന് പറയുന്ന പുസ്തകം ഈ ഭാഗവതത്തെയാണോ പറയണത്? കൃഷ്ണശാസ്ത്രം വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണ തത്വം, അതായത് നമ്മ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, നമ്മള് ഭഗവാനെയാണ് ആരാധിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. അത് തത്വത്തിൽ മനസ്സിലാക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ബുക്കല്ല. ഭഗവാന്റെ ശാസ്ത്രം എന്ന് പറയുന്നത് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കുക. സദാചാരച്യുതി സംഭവിച്ച ഇന്നത്തെ ഭരണ സംവിധാനത്തിൽ രാഷ്ട്രപതിമാരുടെയും സ്വേച്ഛാധിപതികളുടെയും കാര്യം അങ്ങനെയല്ല. കാരണം എന്താണ്? അവിടെ താഴ്ന്ന ജീവികൾക്ക് സംരക്ഷണം നൽകപ്പെടുന്നില്ല. അതേസമയം തന്നെ ഉന്നത ജീവിവർഗങ്ങൾക്കാണ് സംരക്ഷണം എന്ന് പറയപ്പെടുന്നത് നൽകപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ താഴ്ന്നവർക്ക് സംരക്ഷണം നൽകുന്നില്ല. താഴ്ന്ന ജീവിവർഗങ്ങൾക്ക്, ഉയർന്ന ജീവിവർഗങ്ങൾക്ക് സംരക്ഷണം നൽകപ്പെടുന്നു. എന്നാൽ കൃഷ്ണശാസ്ത്രം അറിയുന്ന ഒരാൾക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന മഹത് ശാസ്ത്രമാണിത്. അപ്പൊ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ഒരു ശാസ്ത്രം മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാ ജീവികളുടെയും നിയന്താവാണ്, എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമാണിത് അറിയാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മഹാശാസ്ത്രമാണിത്. കൃഷ്ണശാസ്ത്രം അറിയുകയാൽ ഒരാൾക്ക് ലോകത്തിലെ അത്യന്തം പരിപൂർണനായ വ്യക്തിയായി തീരാൻ സാധിക്കും. അപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു മഹത്തായ വ്യക്തിയായി തീരണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, അത് തത്വത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് പരിപൂർണനായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തീരാനായിട്ട് സാധിക്കും. ഒരുവൻ ഈ ശാസ്ത്രത്തെക്കുറിച്ച് അറിവില്ലെങ്കിൽ സർവകലാശാല വിദ്യാഭ്യാസത്തിലൂടെ ലഭ്യമാകുന്ന എല്ലാ വിധത്തിലുള്ള അറിവുകളും എന്താണ്? നിഷ്പ്രയോജനങ്ങളാണെന്നാണ് പറയുന്നത്. മഹാരാജാവ് യുധിഷ്ഠിരന് ഈ കൃഷ്ണശാസ്ത്രം നന്നായി അറിയാമായിരുന്നു. എന്തെന്നാൽ ഈ ശാസ്ത്രത്തിന്റെ നിരന്തര പരിശീലനത്തിലൂടെ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള നിരന്തര ഭക്തിയുടെ സേവനത്തിലൂടെ അദ്ദേഹം ഒരു പിതാവിനെ പോലെ രാജ്യപരിപാലനം ചെയ്യാനുള്ള യോഗ്യത സംപ്രാപ്തമാക്കിയെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോ മഹാരാജാവ് യുധിഷ്ഠിരന് എന്താ അറിയാം? ഈ ശാസ്ത്രം, അതായത് ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ആര്? യുധിഷ്ഠിര മഹാരാജാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനോടുള്ള നിരന്തരം ഭക്തിയുടെ സേവനത്തിലൂടെ അദ്ദേഹം എന്ത് ചെയ്തുകൊണ്ടിരുന്നു? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു പിതാവിനെ പോലെ രാജ്യപരിപാലനം ചെയ്യാനുള്ള യോഗ്യതയും അദ്ദേഹം നേടിയിരുന്നു, സംപ്രാപ്തമാക്കിയിരുന്നെന്നും ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ബാഹ്യദൃഷ്ടിയ ചിലപ്പോഴൊക്കെ പിതാവ് പുത്രന്മാരോട് ക്രൂരത കാട്ടുന്നതായി തോന്നാമെങ്കിലും പിതാവായിരിക്കാനുള്ള യോഗ്യത നഷ്ടപ്പെടുത്തിയെന്ന് അത് അർത്ഥമാക്കുന്നില്ല. അപ്പൊ ചിലപ്പോൾ നമുക്ക് എന്ത് തോന്നാം? പുത്രന്മാരോട് ക്രൂരത കാട്ടിയതായിട്ട് തോന്നാം പിതാവ്. പക്ഷെ എന്നാലും എന്തില്ല? പിതാവായിരിക്കാനുള്ള യോഗ്യത
നഷ്ടപ്പെട്ടതായിട്ട് അത് അർത്ഥമാക്കുന്നില്ല. അപ്പോൾ പിതാവ് എപ്പോഴും പിതാവ് തന്നെയാണ്. കാരണം എപ്പോഴും അച്ഛൻ തന്നെയാണ്. നമുക്ക് എന്താണ് ക്രൂരത കാട്ടിന് തോന്നാമെങ്കിലും ഒരിക്കലും അച്ഛനല്ലാതാകുന്നില്ല. ആ പിതാവായിരിക്കാനുള്ള യോഗ്യത നഷ്ടപ്പെടുത്തിയെന്നും അതിനർത്ഥമില്ല. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ എപ്പോഴും പുത്രന്മാരുടെ നന്മ മാത്രമാണുള്ളത്. അപ്പൊ എപ്പോഴും പിതാവ് എപ്പോഴും എന്താണ് ആഗ്രഹിക്കുന്നത്? പുത്രന്റെ നന്മയാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. തന്റെ പുത്രരിൽ ഓരോരുത്തരും തന്നെക്കാൾ മികച്ച വ്യക്തിയായി തീരണമെന്ന് പിതാവ് ആഗ്രഹിക്കുന്നു. അപ്പൊ പിതാവ് എപ്പോഴും ആഗ്രഹിക്കുന്നത് തന്നെക്കാളും മികച്ചതാരായി മാറണം, തന്റെ മക്കളായി തീരണം, തന്റെ വ്യക്തി മികച്ചൊരു വ്യക്തിയായി തീരണമെന്നാണ് എപ്പോഴും പിതാവ് ആഗ്രഹിക്കുന്നത്. ആകയാൽ നന്മയുടെ മൂർത്തിമത് ഭാവമായ യുധിഷ്ഠിരനെ പോലുള്ള രാജാവ് തന്റെ ഭരണത്തിൻ കീഴിലുള്ള ഏവരും വിശേഷിച്ചും കൂടുതൽ വികാസം പ്രാപിച്ച അവബോധമുള്ള മനുഷ്യജീവികൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തരായി തീരണമെന്ന് ആഗ്രഹിച്ചു. ഇപ്രകാരം ഏവർക്കും നിരർത്ഥകമായ ഭൗതികാസ്തിത്വത്തിൽ നിന്നും സ്വതന്ത്രരാകാൻ കഴിയും. അദ്ദേഹത്തിന്റെ ശാസനത്തിന്റെ ആദർശ സൂക്തം പ്രജകളുടെ സർവ്വ നന്മയായിരുന്നു. കാരണം പ്രജകൾക്ക് യഥാർത്ഥ നന്മയെന്തെന്ന് നന്മയുടെ മൂർത്തിമത് ഭാവമായ യുധിഷ്ഠിര മഹാരാജാവിനെ കൃത്യമായി അറിയാമായിരുന്നു. ആ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ് അദ്ദേഹം ഭരണം നിർവഹിച്ചു പോകുന്നത്. കൂടെ നന്മയുടെ മൂർത്തിമത് ഭാവമായ യുധിഷ്ഠിരനെ പോലുള്ള രാജാവ് തന്റെ ഭരണത്തിൻ കീഴിലുള്ള ഏവരും വിശേഷിച്ചും കൂടുതൽ വികാസം പ്രാപിച്ച അവബോധമുള്ള മനുഷ്യജീവികൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തരായി തീരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് എന്താഗ്രഹിച്ചു? തന്റെ ഭരണത്തിന് കീഴിലുള്ള എല്ലാവരും, പ്രത്യേകിച്ചും ഉയർന്ന നിലയിൽ അവബോധമുള്ള എല്ലാ ജീവാത്മാക്കൾ, അതായത് മനുഷ്യ ജീവാത്മാക്കൾ എല്ലാവരും തന്നെ ഭഗവാന്റെ ഭക്തന്മാരായി തീരണമെന്ന് മഹാരാജാവ് യുധിഷ്ഠിരൻ ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ട് ഇപ്രകാരം ഏവർക്കും നിരർത്ഥകമായ ഭൗതികാസ്തിത്വത്തിൽ നിന്നും സ്വതന്ത്രരാകാൻ കഴിയും. അപ്പൊ അങ്ങനെ എല്ലാവർക്കും എന്ത് സാധിക്കും? ഈ ഭൗതികമായ അസ്തിത്വത്തിൽ നിന്നും സ്വതന്ത്രരാകാനായിട്ട് എല്ലാവർക്കും കഴിയും. അപ്പൊ അദ്ദേഹത്തിന്റെ ശാസനത്തിന്റെ ആദർശ സൂക്തം പ്രജകളുടെ നന്മ മാത്രമായിരുന്നു. അപ്പോ അദ്ദേഹം എന്ത് മാത്രമാണ് ആഗ്രഹിച്ചത്? പ്രജകളുടെ നന്മ മാത്രമാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. കാരണം പ്രജകൾക്ക് യഥാർത്ഥ നന്മയെന്തെന്ന് നന്മയുടെ മൂർത്തിമത് ഭാവമായ യുധിഷ്ഠിര മഹാരാജാവിനെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. അപ്പൊ പ്രജകൾക്ക് വേണ്ട യഥാർത്ഥ നന്മ, അവർക്ക് വേണ്ട ഏറ്റവും ക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനം എന്താണെന്നുള്ളത് ആർക്കറിയാം? യുധിഷ്ഠിര മഹാരാജാവിനെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. ആ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ് അദ്ദേഹം ഭരണം നിർവഹിച്ചു പോന്നിരുന്നത്. അപ്പൊ അദ്ദേഹം ഭരണം നിർവഹിച്ചിരുന്നത് ആ രീതിയിലാണ്. അതായത് ജനങ്ങളെ ആ ക്ഷേമത്തിലേക്ക് എത്തിക്കുക, അതായത് ഭഗവാന്റെ ഭക്തന്മാരാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു ആരുടെ ലക്ഷ്യം? മഹാരാജാവ് യുധിഷ്ഠിരന്റെ ലക്ഷ്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഭരണം നിർവഹിച്ചു പോന്നിരുന്നത്. അല്ലാതെ ഇന്ദ്രിയാസ്വാദനം എന്ന രാക്ഷസീയ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടല്ല. അല്ലാതെ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കുക, ഇന്ദ്രിയാസ്വാദനം എന്നുള്ള രാക്ഷസീയ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടല്ല അദ്ദേഹം ഭരണം നിർവഹിച്ചത്. ഒരു ഉത്തമ രാജാവ് എന്ന നിലയിൽ യാതൊരുവിധ സ്വകീയ താല്പര്യവും അദ്ദേഹത്തിനില്ലായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള യാതൊരു താല്പര്യവും ആർക്കുണ്ടായിരുന്നില്ല? യുധിഷ്ഠിര മഹാരാജാവിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സർവ്വ ഇന്ദ്രിയങ്ങളും പരിപൂർണനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവാത്മാക്കളോടുള്ള ഭാഗിക സേവനം ഉൾപ്പെടെയുള്ള പ്രേമ ഭക്തിയുത സേവനത്തിൽ സദാ വ്യാപൃതമായിരുന്നതിനാൽ ഇന്ദ്രിയാസ്വാദനത്തിന് അവിടെ സ്ഥാനമില്ലായിരുന്നു. പരിപൂർണനെ അവഗണിച്ച് അവിഭാജ്യ ഘടകങ്ങൾ സേവനം അനുഷ്ഠിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുമ്പോൾ സമയവും ഊർജവും പാഴാക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു വൃക്ഷത്തിന്റെ വേരുകളിൽ ജലം പകരാതെ ഇലകൾ നനച്ച് സമയവും ഊർജവും പാഴാക്കുന്നതിന് സമാനമാണത്. വേരുകളിൽ ജലം പകരുക വഴി ഇലകൾ താനെ പൂർണ്ണമായി ഉജ്ജീവിക്കുന്നു. എന്നാൽ ഇലകളിൽ മാത്രമാണ് ജലം പകരുന്നതെങ്കിൽ മുഴുവൻ ഊർജവും പാഴായി പോകുന്നു. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ നിരന്തരം ഭഗവത് സേവനത്തിൽ നിരതരായിരുന്നു. അപ്രകാരം അദ്ദേഹത്തിന്റെ ശ്രദ്ധാപൂർവമായ ശാസനത്തിന് കീഴിലുള്ള ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസത്തകൾ ഈ ജന്മത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അടുത്ത ജന്മത്തിൽ സർവ്വവിധ അഭിവൃദ്ധിയും പ്രാപ്തമാകുന്ന വിധത്തിൽ കൃത്യമായി പരിപാലിക്കപ്പെട്ടിരുന്നു. രാജ്യ ശാസനത്തിന്റെ ഉത്തമമായ നിർവ്വഹണം അത്തരത്തിലാകുന്നു. ഇവിടെ പരിപൂർണനെ അവഗണിച്ച് അവിഭാജ്യ ഘടകങ്ങൾക്ക് സേവനം അനുഷ്ഠിക്കൽ വ്യാപൃതരായിരിക്കുന്നവർ സമയവും ഊർജവും പാഴാക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവനം, ഭഗവത് സേവനമാണ് ചെയ്യേണ്ടത്. അത് അവിടെ എന്തിനു സ്ഥാനമില്ല? ശരിക്കും ഇന്ദ്രിയ ആസ്വാദനങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല.
ജീവാത്മാക്കളോടുള്ള ഭാവിക സേവനം ഉൾപ്പെടെയുള്ള പ്രേമഭക്തിയുടെ സേവനത്തിൽ സദാ വ്യാപൃതരായിരിക്കുന്നില്ല. ഇന്ദ്രിയാസ്വാദനത്തിന് അവിടെ സ്ഥാനമില്ല. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ പരിപൂർണനെ അവഗണിച്ച് അവിഭാജ്യ ഘടകങ്ങൾക്ക് സേവനം അനുഷ്ഠിക്കാൻ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണത്? വെറുതെ സമയം പാഴാക്കലാണ്, ഊർജം പാഴാക്കലാണെന്ന് പറയാണ്. അതായത് ഇതിന് ഉദാഹരണം, ഒരു വൃക്ഷത്തിന്റെ വേരുകളിൽ ജലം പകരാതെ ഇലകൾക്ക് മാത്രം ജലം പകരുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ? നമ്മുടെ സമയം പാഴാക്കുന്നു എന്നല്ലാതെ, ഊർജം പാഴാക്കുന്നു എന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. വേരുകളില് ജലം കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ഇലകളൊക്കെ തന്നെത്താനെ ഉജ്ജീവിച്ചു വരും, തന്നെത്താനെ അതിന് എന്താ പറയാ, അത് നല്ല രീതിയിൽ അത് വൃക്ഷം വളർന്നു വരും. പക്ഷെ ഇലകളിലാണ് ജലം പകരുന്നെങ്കിലോ മുഴുവൻ ഊർജവും പാഴായി പോവുകയാണ് ചെയ്യുക. അപ്പൊ അതേപോലെ തന്നെ മഹാരാജാവ് യുധിഷ്ഠിരൻ നിരന്തരം ഭഗവത് സേവനത്തിൽ നിരതനായിരുന്നു. അദ്ദേഹത്തിന് എന്തറിയാം എന്ന് പറഞ്ഞ അപ്രകാരം അദ്ദേഹത്തിന്റെ ശ്രദ്ധാപൂർവമായ ശാസനത്തിന് കീഴിലുള്ള ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസത്തുക്കൾ ഈ ജന്മത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അടുത്ത ജന്മത്തിൽ സർവ്വവിധ അഭിവൃദ്ധിയും പ്രാപ്തരാകുന്ന വിധത്തിൽ കൃത്യമായി പരിപാലിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഇവിടെ മഹാരാജാവ് യുധിഷ്ഠിരൻ അത്തരത്തിലുള്ള ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജാവാണ്. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ എല്ലാ ജീവാത്മാക്കളും, ആ പ്രജകൾ എല്ലാവരും തന്നെ എങ്ങനെയാണ് പറയുന്നത്? ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായിട്ടുള്ള ജീവാത്മാക്കളെ ഈ ജന്മത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അടുത്ത ജന്മത്തിൽ സർവ്വവിധ അഭിവൃദ്ധിയും പ്രാപ്തമാകുന്ന വിധത്തിൽ കൃത്യമായി പരിപാലിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഈ ജന്മത്തിൽ അവർക്ക് എല്ലാവിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും മാത്രമല്ല അടുത്ത ജന്മത്തില് സർവ്വവിധ അഭിവൃദ്ധിയും പ്രാപ്തമാകുന്ന വിധത്തില് കൃത്യമായി പരിപാലിക്കപ്പെട്ടിരുന്നു. അപ്പൊ അവര് എന്താണ് ചെയ്യുന്നത്? ഭഗവത് സേവനം, അതായത് ആത്മസാക്ഷാത്കാരം നേടുന്ന രീതിയിലാണ് അവരുടെ പ്രവൃത്തികളെല്ലാം എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശാസനത്തിന്റെ ഉത്തമമായ നിർവഹണം അത്തരത്തിലാകുന്നു. അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? രാജാവിന്റെ ശാസനം. അതായത് ഒരു രാജാവ് എപ്പോഴും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ജനങ്ങളുടെ ക്ഷേമം എന്ന് പറഞ്ഞാൽ അവർക്ക് കുറെ ഭൗതികമായ കാര്യങ്ങള്, സുഖ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കല്ല, ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് അവരെത്തിക്കുക എന്നുള്ളതാണ് ഒരു രാജാവിന്റെ ഒരു ഉത്തമമായിട്ടുള്ള കടമ എന്ന് പറയുന്നത്. അപ്പൊ അത് ആര് ചെയ്തിരുന്നു? ഇവിടെ മഹാരാജാവ് യുധിഷ്ഠിരൻ ചെയ്തിരുന്നു. ശ്ലോകം 5. സമ്പത ക്രതവോ ലോക महिषी भ्रातरो मही जम्बूदीपाधिपत्यं च यशश्च त्रिदिवं गतं सम्पदा क्रतवो लोक महिषी भ्रातरो मही जम्बूदीपाधिपत्यं च यशश्च त्रिदिवं गतं. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. സമ്പദ സമ്പത്ത്, ക്രതവ യജ്ഞങ്ങൾ, ലോക ഭാവി പ്രാപ്യസ്ഥാനം, മഹിഷി രാജ്ഞിമാർ, ഭ്രാതര ഭ്രാതാക്കൾ, മഹി ഭൂമി, ജംബുദ്വീപ നാം വസിക്കുന്ന ലോകം, ആധിപത്യം പരമാധികാരം, ച യശ ഖ്യാതി, ച ത്രിദിവം സ്വർഗീയ ലോകങ്ങൾ, ഗതം വ്യാപിച്ചു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: സ്വർഗീയ ലോകങ്ങളിൽ പോലും യുധിഷ്ഠിര മഹാരാജാവിന്റെ ലൗകിക സമ്പത്ത് മികച്ച പ്രാപ്യസ്ഥാനം കൈവരിക്കാൻ ഉതകുന്ന അദ്ദേഹത്തിന്റെ യജ്ഞങ്ങൾ, അദ്ദേഹത്തിന്റെ രാജ്ഞി, ധീരന്മാരായ ഭ്രാതാക്കൾ, വിസ്തൃതമായ ഭൂപ്രദേശം, ഭൂലോകത്തിനു മീതെയുള്ള അദ്ദേഹത്തിന്റെ പരമാധികാരം, അദ്ദേഹത്തിന്റെ യശസ് തുടങ്ങിയവയെക്കുറിച്ചുള്ള വൃത്താന്തം എത്തിച്ചേർന്നു. അപ്പോൾ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണത്തെ കുറിച്ച് പറയാണ് ഇവിടെ. ഭൂലോകത്തിന് മീതെയുള്ള അദ്ദേഹത്തിന്റെ പരമാധികാരം, അദ്ദേഹത്തിന്റെ യശസ് തുടങ്ങിയവയെക്കുറിച്ചുള്ള വൃത്താന്തം എല്ലാവിടെയും എത്തിച്ചേർന്നതാണ്. എല്ലാവിടത്തും അത് എത്തിയെന്ന് പറയുന്നത്. സ്വർഗീയ ലോകങ്ങളിൽ പോലും യുധിഷ്ഠിര മഹാരാജാവിന്റെ
ലൗകിക സമ്പത്തും മികച്ച പ്രാപ്യസ്ഥാനം കൈവരിക്കാൻ ഉതകുന്ന അദ്ദേഹത്തിന്റെ യജ്ഞങ്ങളും അദ്ദേഹത്തിന്റെ ധീരന്മാരായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭ്രാതാക്കള് സഹോദരന്മാരെ കുറിച്ച് വിസ്തൃതമായ ഭൂപ്രദേശത്തെ കുറിച്ച് ഭൂലോകത്തിന് മീതെയുള്ള അദ്ദേഹത്തിന്റെ പരമാധികാരത്തെ കുറിച്ചും അദ്ദേഹത്തിന്റെ യശസ് ഇതെല്ലാം എത്തിച്ചേർന്നു. അപ്പൊ എല്ലാ ലോകങ്ങളിലേക്കും മഹാരാജാവ് യുധിഷ്ഠിരന്റെ ആ യശസ് എല്ലാവരുടെയും വ്യാപിച്ചിരുന്നു, എല്ലാവരുടെയും എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സമ്പന്നനും ശ്രേഷ്ഠനുമായ ഒരു വ്യക്തിയുടെ നാമവും ഖ്യാതിയും മാത്രമേ ലോകത്തിലുടനീളം അറിയപ്പെടുകയുള്ളൂ. മഹാരാജാവ് യുധിഷ്ഠിരന്റെ സദ്ഭരണം, ലൗകിക സമ്പത്ത്, അദ്ദേഹത്തിന്റെ മഹനീയയായ പത്നി ദ്രൗപദി, ഭ്രാതാക്കളായ ഭീമന്റെയും അർജുനന്റെയും വീര്യം, ജംബുദ്വീപ് എന്നറിയപ്പെടുന്ന ഈ ലോകത്തിന് മീതെയുള്ള അദ്ദേഹത്തിന്റെ സുദൃഢമായ പരമാധികാരം എന്നിവയെല്ലാം കാരണം അദ്ദേഹത്തിന്റെ നാമവും യശസ്സും ഉപരിലോകങ്ങളിൽ വരെ എത്തിച്ചേർന്നു. ഇവിടെ ലോക എന്ന പദം പ്രാധാന്യം അർഹിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ ആകാശത്തിലുടനീളം അഥവാ വിവിധ ലോകങ്ങൾ അഥവാ ഉയർന്ന ഗ്രഹങ്ങൾ പ്രകീർണമായി വ്യാപിച്ചു കിടക്കുന്നു. വർത്തമാന ജീവിതത്തിലെ തന്റെ കർമ്മങ്ങളുടെ ബലത്താൽ ഒരുവന് അവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നുവെന്ന് ഭഗവത്ഗീത 9:25 പ്രസ്താവിച്ചിരിക്കുന്നു. കൂടെ സമ്പന്നനും ശ്രേഷ്ഠനുമായിട്ടുള്ള ഒരു വ്യക്തിയുടെ നാമവും ഖ്യാതിയും മാത്രമേ ലോകത്തിലുടനീളം അറിയപ്പെടുന്നുള്ളൂ. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണം സദ്ഭരണമാണ്. അത് ലൗകിക സമ്പത്ത്, അദ്ദേഹത്തിന്റെ മഹനീയമായ പത്നി ദ്രൗപദി, പിന്നെ ഭ്രാതാക്കളായിട്ടുള്ള ഭീമന്റെയും അർജുനന്റെയും വീര്യം, പിന്നെ ജംബുദ്വീപ് എന്നറിയപ്പെടുന്ന ഈ ലോകത്തിന് മീതെയുള്ള അദ്ദേഹത്തിന്റെ സുദൃഢമായിട്ടുള്ള പരമാധികാരം, ഇതെല്ലാം കാരണം അദ്ദേഹത്തിന്റെ നാമവും യശസ്സും എല്ലാം ഉപരിലോകങ്ങളിലേക്കും എത്തിച്ചേർന്നു. അപ്പൊ എല്ലാവിടും മഹാരാജ യുധിഷ്ഠിരന്റെ ആ ഭരണത്തെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എല്ലാ സ്ഥലങ്ങളിലും വ്യാപിച്ചു. ഇവിടെ ലോക എന്ന പദം പ്രാധാന്യം അറിയിക്കുന്നു. ഭൗതികവും ആത്മീയമായ ആകാശത്തിലുടനീളം അഥവാ വിവിധ ലോകങ്ങൾ അഥവാ ഉയർന്ന ഗ്രഹങ്ങൾ പ്രകീർണമായി വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ ഇവിടെ ലോക എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ളത് അത് രണ്ടും പറയാണ്. ഇവിടെ ആകാശത്തിലുടനീളം അല്ലെങ്കിൽ വിവിധ ലോകങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന ഗ്രഹങ്ങൾ എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. വർത്തമാന ജീവിതത്തിലെ തന്റെ കർമ്മങ്ങളുടെ ബലത്താൽ ഒരുവന് അവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, നമ്മൾ അങ്ങനെയുള്ള ലോകങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അവിടെ ബലാത്കാരമായുള്ള പ്രവേശനം അനുവദീയമല്ല. അപ്പൊ നമുക്ക് ഈ ആത്മീയ ലോകങ്ങളിലേക്കൊന്നും എന്ത് സാധിക്കില്ല, അല്ലെങ്കിൽ ഗ്രഹങ്ങളിലേക്കൊന്നും ബലാത്കാരമായിട്ട് നമ്മുടെ കൊണ്ടോ നമുക്കൊന്നും അവിടേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. ബഹിരാകാശത്തിൽ ചില 1000 മൈലുകൾക്കും മേൽ സഞ്ചരിക്കുവാനുള്ള വാഹനങ്ങൾ കണ്ടുപിടിച്ച നിസാരരായ ഭൗതിക ശാസ്ത്രജ്ഞന്മാർക്കും എഞ്ചിനീയർമാർക്കും ഒന്നും പ്രവേശനാനുമതി നൽകപ്പെടുകയില്ല. മെച്ചപ്പെട്ട ലോകങ്ങളിൽ എത്തിച്ചേരുവാനുള്ള മാർഗം അതല്ല. അത്തരം സന്തുഷ്ടമായ ലോകങ്ങളിൽ പ്രവേശിക്കുവാൻ യജ്ഞങ്ങളിലൂടെയും സേവനങ്ങളിലൂടെയും ഒരുവൻ യോഗ്യത നേടണം. ജീവിതത്തിന്റെ ഓരോ ചുവടിലും പാപിഷ്ഠരായവർക്ക് ഭൗതിക അസ്തിത്വത്തിന്റെ യാതനകൾ അധികം അനുഭവിക്കാനായി മൃഗജീവിതത്തിലേക്ക് അധപതിക്കുന്നത് മാത്രമേ പ്രതീക്ഷിക്കാൻ കഴിയൂ. ഇതും ഭഗവത്ഗീത 16:19 പ്രസ്താവിച്ചിരിക്കുന്നു. യുധിഷ്ഠിര മഹാരാജാവിന്റെ നല്ല യജ്ഞങ്ങളും യോഗ്യതകളും അത്രത്തോളം ഉത്കൃഷ്ടവും ധർമ്മപരവുമായതിനാൽ സ്വർഗീയ ഉപരിലോകവാസികൾ പോലും അദ്ദേഹത്തെ അവരിലൊരാളായി സ്വീകരിക്കാൻ മുമ്പേ തയ്യാറായിരുന്നു. ഇവിടെ എന്താ പറയണത്, ബഹിരാകാശത്തില് ചില 1000 മൈലുകൾക്ക് മേൽ സഞ്ചരിക്കാനുള്ള വാഹനങ്ങൾ കണ്ടുപിടിച്ച നിസാരരായിട്ടുള്ള ഭൗതിക ശാസ്ത്രജ്ഞന്മാർക്കും എഞ്ചിനീയർമാർക്കും പോലും എങ്ങോട്ട് പ്രവേശനമില്ല, ഈ ആധ്യാത്മിക ലോകങ്ങളിലേക്കൊന്നും പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ കൊണ്ടോ യന്ത്രങ്ങൾ കൊണ്ടോ ഒന്നും തന്നെ. അത്തരം സന്തുഷ്ടമായിട്ടുള്ള ലോകങ്ങളിൽ പ്രവേശിക്കാൻ യജ്ഞങ്ങളിലൂടെയും സേവനങ്ങളിലൂടെയും ഒരുവൻ യോഗ്യത നേടണം. അപ്പൊ ഇത്തരത്തിലുള്ള ലോകങ്ങളിലേക്കൊക്കെ പ്രവേശിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്കത് കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കൃത്രിമമായിട്ട് ഉപയോഗിച്ച് യന്ത്രങ്ങൾ കൊണ്ടൊന്നും ഉണ്ടാക്കിയ യന്ത്രങ്ങൾ കൊണ്ടൊന്നും സാധിക്കില്ല. അതിന് നമ്മൾ യജ്ഞങ്ങളിലൂടെയും സേവനങ്ങളിലൂടെയും അതിനുള്ള യോഗ്യത നേടണം. ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും പാപിഷ്ഠരായിട്ടുള്ള ഭൗതിക അസ്തിത്വത്തിന്റെ യാതനകൾ അധികം അനുഭവിക്കാനായിട്ട് മൃഗജീവിതത്തിലേക്ക് അധപതിക്കുന്നത് മാത്രമേ പ്രതീക്ഷിക്കാൻ കഴിയൂ. അപ്പൊ അത്തരത്തിലുള്ളവർക്ക് എന്താണ് സാധിക്കുന്നത്,
ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും പാപിഷ്ഠരായവർക്ക്, അതായത് പാപജീവിതം നയിക്കുന്നവർക്ക്, നമ്മുടെ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ജീവിതം നയിക്കുന്നവർക്ക് അവർക്ക് എങ്ങനെ സാധിക്കുന്നത്? മൃഗജീവിതത്തിലേക്ക് അധപതിക്കാൻ മാത്രമേ അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. അത് ഭഗവത്ഗീതയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യുധിഷ്ഠിര മഹാരാജാവിന്റെ നല്ല യജ്ഞങ്ങളും യോഗ്യതകളും അത്രത്തോളം ഉത്കൃഷ്ടവും ധർമ്മപരവുമായതിനാൽ യുധിഷ്ഠിര മഹാരാജാവ് എങ്ങനെയാണ്? എല്ലാ വിധത്തിലും യോഗ്യത നേടിയൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഉത്കൃഷ്ടമായിട്ടും ധർമ്മപരമായിട്ടും ഉള്ളൊരു ധാർമ്മികനായ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ സ്വർഗീയ ഉപരിലോകവാസികൾ പോലും അദ്ദേഹത്തെ അവരിൽ ഒരാളായി സ്വീകരിക്കാൻ മുമ്പേ തന്നെ തയ്യാറായിരുന്നു. അപ്പോൾ സ്വർഗീയവാസികൾ ഒക്കെ, ഇന്ദ്രനെ പോലുള്ള സ്വർഗീയവാസികൾ അവരെല്ലാവരും യുധിഷ്ഠിര മഹാരാജാവിനെ അവരിൽ ഒരാളായിട്ട് സ്വീകരിക്കാനായിട്ട് തയ്യാറായിരുന്നു എന്ന് പറഞ്ഞു. മുന്നേ തന്നെ തയ്യാറായിരുന്നു. യുധിഷ്ഠിര മഹാരാജാവ് എന്ന് പറഞ്ഞാൽ അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള, അത്രയും ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്ലോകം 6. കിം തേ കാമസുരസ്പാർഹ മുകുന്ദ മനസോദിജഃ അതിജാഹ്രൂർമുദം രാജ്ഞ ശ്രുതി തസ്യായഥേതരേ. കിം തേ കാമസുരസ്പാർഹ മുകുന്ദ മനസോദിജഃ അതിജാഹ്രൂർമുദം രാജ്ഞ ശ്രുതി തസ്യായഥേതരേ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിം എന്തിനു വേണ്ടി, തേ അവയെല്ലാം, കാമ ഇന്ദ്രിയാസ്വാദന വിഷയങ്ങൾ, സുര സ്വർഗലോകവാസികളുടെ, സ്പാർഹ അഭിലാഷങ്ങൾ, മുകുന്ദ മനസ മുമ്പ് തന്നെ ഈശ്വരാവബോധമുള്ള ഒരുവന്റെ, ദ്വിജ ഹേ ബ്രാഹ്മണരെ, അതിജഹ്രു സംതൃപ്തനാക്കാൻ കഴിയുക, മുദം ആമോദം, രാജ്ഞ രാജാവിന്റെ, ക്ഷുദിതസ്യ വിശക്കുന്നവന്റെ, യഥാ അതുപോലെ തന്നെ, ഇതരേ മറ്റ് വിഷയങ്ങളിൽ, വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹേ ബ്രാഹ്മണരെ, സ്വർഗലോകവാസികൾ പോലും അതിനെ അഭിലഷിച്ചിരുന്ന തരത്തിൽ മോഹിപ്പിക്കുന്നതായിരുന്നു രാജാവിന്റെ ഐശ്വര്യം. എന്നാൽ അദ്ദേഹം ഭഗവത് സേവനത്തിൽ നിമഗ്നനായിരുന്നതിനാൽ ഭഗവത് സേവനം ഒഴികെ മറ്റൊന്നിനും തന്നെ അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇവിടെ പറയാണ്, ഹേ ബ്രാഹ്മണരെ, ആ ബ്രാഹ്മണരോട്, ആ ശൗനകാദി ഋഷികളോട് പറയാണ് അല്ലെ, സ്വർഗലോകവാസികൾ പോലും അഭിലഷിച്ചിരുന്ന തരത്തില് മോഹിപ്പിക്കുന്നതായിരുന്നു മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഐശ്വര്യം. പക്ഷെ രാജാവ് എങ്ങനെയായിരുന്നു? ഭഗവാന്റെ സേവനത്തിൽ നിമഗ്നനായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭഗവത് സേവനം ഒഴികെ മറ്റൊന്നിനും അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അപ്പൊ അദ്ദേഹം ഭഗവാന്റെ സേവനത്തിൽ മാത്രം തൃപ്തി കൊള്ളുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? മഹാരാജാവ് യുധിഷ്ഠിരൻ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ജീവാത്മാക്കളെ സംതൃപ്തമാക്കുന്ന 2 വിഷയങ്ങൾ ലോകത്തുണ്ട്. അപ്പൊ 2 വിഷയങ്ങളാണ് ജീവാത്മാക്കളെ സംതൃപ്തമാക്കാനായിട്ട് ലോകത്തുള്ളത്. ഒന്ന്, ഭൗതികതയിൽ നിമഗ്നനായിരിക്കുമ്പോൾ ഒരാളെ ഇന്ദ്രിയ ആസ്വാദനത്തിന് മാത്രമേ തൃപ്തിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതേസമയം ഭൗതിക ഗുണങ്ങളുടെ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാകുമ്പോൾ ഭഗവത് സംതൃപ്തിക്കായി പ്രേമയുധ സേവനം അനുഷ്ഠിക്കുന്നതിലൂടെ മാത്രമേ ഒരാൾ സംതൃപ്തനാകുന്നുള്ളൂ. അപ്പൊ 2 തരത്തിലാണ് ജീവാത്മാക്കൾക്ക് സംതൃപ്തി ലഭിക്കുന്നത്. ഭൗതികതയിൽ നിലനിൽക്കുമ്പോൾ ഇന്ദ്രിയാസ്വാദനത്തിലൂടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ സാധിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്ത് കിട്ടും? തൃപ്തിപ്പെടാൻ സാധിക്കും. അതേസമയം ഭൗതിക ഗുണങ്ങൾക്ക് അതീതനാകുമ്പോൾ ബദ്ധാവസ്ഥയിൽ നിന്നും മുക്താവസ്ഥയിൽ എത്തുമ്പോൾ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ, ഭഗവത് സേവനത്തിലൂടെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്ത് സാധിക്കും? അയാൾക്ക് സംതൃപ്തി ലഭിക്കും. ജീവസത്ത വ്യവസ്ഥാപിതമായി സേവകനാണെന്നും അല്ലാതെ സേവിക്കപ്പെടേണ്ടവനല്ലെന്നും ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ ജീവാത്മാക്കൾ എപ്പോഴും ആരാണ്? സേവകന്മാരാണ്, ഭഗവാന്റെ നിത്യദാസന്മാരാണ്.
ആര് ജീവാത്മാക്കള്, അല്ലാതെ സേവിക്കപ്പെടേണ്ടവൻ അല്ലെന്നും ഇത് അർത്ഥമാക്കുന്നു. സേവിക്കപ്പെടേണ്ടവനല്ല ജീവാത്മാവ്, സേവകനാണ്. ബഹിരംഗ ശക്തിയുടെ ഉപാധികളാൽ വ്യാമോഹിതനാകുന്ന ഒരാൾ താൻ സേവിക്കപ്പെടേണ്ടവനാണെന്ന് തെറ്റായി ധരിക്കുന്നു. പക്ഷേ ജീവാത്മാക്കൾ എന്ത് വിചാരിക്കാണ്? ഈ ബഹിരംഗ ശക്തിയുടെ സ്വാധീനം കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ നമ്മൾ തെറ്റായിട്ട് ധരിക്കാണ്, ഞാൻ സേവകനല്ല, ഞാൻ സേവിക്കപ്പെടേണ്ടവനാണെന്ന് തെറ്റായി ധരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവൻ സേവിക്കപ്പെടേണ്ടവനല്ല. തന്റെ ഇന്ദ്രിയങ്ങൾ, കാമം, ലോഭം, ക്രോധം, മോഹം, ഗർവ്, മതം, അസഹിഷ്ണുത എന്നിവയുടെ സേവകനാണ്. അപ്പൊ ഞാൻ എപ്പോഴും ആരാണ്? സേവകനാണെന്ന് മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ അവൻ സേവിക്കപ്പെടേണ്ടവനല്ല, സേവകനാണ്. തന്റെ ഇന്ദ്രിയങ്ങൾ, കാമം, ക്രോധ, ലോഭം, മോഹം, ഗർവ്, മതം, അസഹിഷ്ണുത എന്നിവയുടെ സേവകനാണ് താൻ. ആത്മീയ ജ്ഞാന പ്രാപ്തിയിലൂടെ ഒരാൾ യുക്തമായ ബോധത്തിലായിരിക്കുമ്പോൾ താൻ ഭൗതിക ലോകത്തിന്റെ യജമാനനല്ലെന്നും വെറും ഇന്ദ്രിയങ്ങളുടെ സേവകനാണെന്നും തിരിച്ചറിയുന്നു. അപ്പൊ ആത്മീയ ജ്ഞാന പ്രാപ്തിയിലൂടെ എപ്പോഴാണോ ആ വ്യക്തിക്ക് ആത്മീയമായ ഒരു ജ്ഞാനം നേടാൻ സാധിക്കുന്നത്, അങ്ങനെ യുക്തമായിട്ടുള്ള ആ ബോധത്തിലിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഈ ഭൗതിക ലോകത്തിന്റെ യജമാനനല്ല ഞാൻ, മാത്രമല്ല ഞാൻ ഇന്ദ്രിയങ്ങളുടെ സേവകനാണ്, വെറും ഇന്ദ്രിയങ്ങളുടെ സേവകനാണെന്നും ആ വ്യക്തിക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ആ സമയം ഭഗവത് സേവനത്തിനായി അയാൾ യാചിക്കുകയും അപ്രകാരം ഭൗതിക ആനന്ദമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിൽ വ്യാമോഹിതനാകാതെ സന്തോഷവാനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ എപ്പോഴാണോ ഇത് മനസ്സിലാക്കുന്നത്, അപ്പോൾ ആ വ്യക്തി എന്താഗ്രഹിക്കും? ഭഗവാന്റെ സേവനത്തിനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കും, യാചിക്കും. അങ്ങനെ ഭൗതിക ആനന്ദം എന്ന് വിശേഷിപ്പിക്കുന്നതിൽ വ്യാമോഹിക്കപ്പെടാതെ അതിലേക്ക് വീഴാതെ സന്തോഷവാനായിട്ട് തീരാനായിട്ടും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യും. മഹാരാജാവ് യുധിഷ്ഠിരൻ മുക്താത്മാക്കളിൽ ഒരാളായിരുന്നു. ആകയാൽ ബൃഹത് സാമ്രാജ്യത്തിലോ ഉത്തമയായ പത്നിയിലോ ആജ്ഞാനുവർത്തികളായ ഭ്രാതാക്കളിലോ സന്തുഷ്ടരായ പ്രജകളിലോ സമ്പൽ സമൃദ്ധമായ രാജ്യത്തിലോ അദ്ദേഹത്തിന് ആഹ്ലാദമുണ്ടായിരുന്നില്ല. ഇവയ്ക്കായി ഭക്തൻ അഭിലഷിക്കുന്നില്ലെങ്കിൽ പോലും ഈ അനുഗ്രഹങ്ങളൊക്കെ ശുദ്ധഭക്തനെ താനെ അനുഗമിക്കുന്നു. ഇതിൽ പ്രസ്താവിച്ചിരിക്കുന്ന ഉദാഹരണം തികച്ചും ഉചിതമാകുന്നു. വിശന്നിരിക്കുന്ന ഒരാളെ ഭക്ഷണത്തിനൊഴികെ മറ്റൊന്നിനും തൃപ്തിപ്പെടുത്താൻ കഴിയുകയില്ല. അപ്പോൾ മഹാരാജാവ് യുധിഷ്ഠിരൻ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു? മുക്താത്മാവായിരുന്നു. യുധിഷ്ഠിര മഹാരാജാവ് മുക്താത്മാവായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എങ്ങനെയാണ്? ഭഗവത് സേവനത്തിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്ന വ്യക്തിയായിരുന്നു. സാമ്രാജ്യം, ഇത്രയും വലിയൊരു സാമ്രാജ്യം ഉണ്ടെന്നോ ഉത്തമയായ ഒരു പത്നിയാലോ ആജ്ഞാനുവർത്തികളായ സഹോദരന്മാരാലോ അല്ലെങ്കിൽ സന്തുഷ്ടരായ പ്രജകളാലോ സമ്പൽ സമൃദ്ധമായ ഇതൊന്നും അദ്ദേഹത്തെ എന്തിനൊന്നുണ്ടായിരുന്നില്ല? ആഹ്ലാദമുണ്ടായിരുന്നില്ല. ഇതൊന്നും അദ്ദേഹത്തിന് ആഹ്ലാദമുണ്ടാക്കുന്ന വിഷയങ്ങളല്ല. ഇതിലൊക്കെ ഒരു ഭക്തൻ അഭിലഷിക്കുന്നില്ലെങ്കിൽ പോലും, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല െങ്കിലും ഭഗവാന്റെ ഭക്തന്മാർക്ക് അനുഗ്രഹങ്ങളൊക്കെ ഈ ശുദ്ധ ഭക്തന്മാർക്ക് തന്നെത്താനെ വന്നു ചേരുന്നതാണ്. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ഇതൊന്നും ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഇത്തരം കാര്യങ്ങൾ എന്താണ്? ഒരു ഭക്തന് തന്നെത്താനെ വന്നു ചേരും. ഇതിൽ പ്രസ്താവിച്ചിരിക്കുന്ന ഉദാഹരണം തികച്ചും ഉചിതമാകുന്നു. വിശന്നിരിക്കുന്ന ഒരാളെ ഭക്ഷണത്തിനൊഴികെ മറ്റൊന്നിനും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ സാധാരണ ഒരു ഉദാഹരണം ഇവിടെ പറഞ്ഞത് എന്താണ്? ഒരു വ്യക്തിയെ അതായത് വിശന്നിരിക്കുന്ന ഒരു വ്യക്തിയെ ഭക്ഷണത്തിനൊഴികെ വേറെ ഒന്നിനും ആ വ്യക്തിയെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് എന്തിനു മാത്രം സംതൃപ്തനാണ്? ഭഗവത് സേവനം ചെയ്യുന്നതിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ്. വിശന്നു വലയുന്ന ജീവാത്മാക്കളാൽ ഈ സമ്പൂർണ്ണ ഭൗതിക ലോകവും പൂരിതമായിരിക്കുന്നു. അപ്പോൾ വിശന്ന് വലയുന്ന ജീവാത്മാക്കളെ കൊണ്ട് ഈ ഭൗതിക ലോകം മുഴുവനും നിറഞ്ഞിരിക്കുകയാണ്. വിശപ്പ് നല്ല ഭക്ഷണത്തിനോ പാർപ്പിടത്തിനോ അഥവാ ഇന്ദ്രിയ സംതൃപ്തിക്കോ വേണ്ടിയിട്ടുള്ള. അപ്പൊ നമ്മുടെ ഈ വിശപ്പ് എന്ന് പറയുന്നത് എന്തല്ല? നമുക്ക് നല്ല ഭക്ഷണം കിട്ടാനോ അല്ലെങ്കിൽ നല്ല പാർപ്പിടം കിട്ടാനോ അല്ലെങ്കിൽ നമ്മളെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ളതല്ല നമ്മുടെ വിശപ്പ്, ആത്മീയ അന്തരീക്ഷത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ വിശപ്പ് എന്ന് പറയുന്നത് ആത്മീയമായ അന്തരീക്ഷത്തിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ വിശപ്പ്. മതിയാവോളം ഭക്ഷണമോ പാർപ്പിടമോ സംരക്ഷണമോ ഇന്ദ്രിയ തൃപ്തിക്കുള്ള വിഷയങ്ങളോ ഇല്ലാത്തതിനാൽ ഈ ലോകം അസന്തുഷ്ടമാണെന്ന് ജനങ്ങൾ ചിന്തിക്കുന്നത് അജ്ഞത നിമിത്തം മാത്രമാകുന്നു. അപ്പൊ മതിയായിട്ടുള്ള ഭക്ഷണം അല്ലെങ്കിൽ പാർപ്പിടം, സംരക്ഷണം, ഇന്ദ്രിയ സംതൃപ്തി ുള്ള വിഷയങ്ങൾ ഒന്നും ഇല്ലാത്തതിനാല് ഈ ലോകം അസന്തുഷ്ടമാണെന്ന് ജനങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അജ്ഞാനം കാരണം കൊണ്ടാണ് ഇത്തരത്തിൽ ചിന്തിച്ചു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മായ എന്ന് വിളിക്കുന്നത്. ജീവാത്മാവ് ആത്മീയ സംതൃപ്തിക്കായാണ് വിശന്നിരിക്കുന്നതെങ്കിലും അതിന്റെ വിശപ്പ്
വിശപ്പ് ഭൗതിക വിശപ്പായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. അപ്പൊ ജീവാത്മാക്കളുടെ വിശപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മീയമായ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് വിശക്കുന്നത്. പക്ഷേ ഭൗതികമായ വിശപ്പായിട്ട് നമ്മൾ അതിനെ തെറ്റിദ്ധരിക്കപ്പെടുന്നു. എന്നാൽ അങ്ങേയറ്റം ആഡംബര സമ്പന്നിതമായി ഭൗതികമായി സംതൃപ്തരായ ജനങ്ങൾ പോലും പിന്നെയും വിശന്നിരിക്കുന്നത് വിഡ്ഢികളായ നേതാക്കൾക്ക് കാണാൻ കഴിയുന്നില്ല. അവരുടെ വിശപ്പും ദാരിദ്ര്യവും പിന്നെ എന്താണ്? യഥാർത്ഥത്തിൽ ഈ വിശപ്പ് ആത്മീയ ഭക്ഷണത്തിനും ആത്മീയ പാർപ്പിടത്തിനും ആത്മീയ അഭയത്തിനും ആത്മീയ ഇന്ദ്രിയ സംതൃപ്തിക്കും വേണ്ടിയിട്ടുള്ളതാകുന്നു. പരമ്പൊരുളായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സംസർഗത്തിലൂടെ ഇവ പ്രാപ്തമാക്കാൻ കഴിയുന്നു. ആകയാൽ ഇവയൊക്കെയുള്ള ഒരുവനെ സ്വർഗലോക നിവാസികൾ ആസ്വദിക്കുന്നവനായാൽ പോലും ഭൗതിക ലോകത്തിലെ ഭക്ഷണമെന്നും പാർപ്പിടമെന്നും രക്ഷയെന്നും ഇന്ദ്രിയാസ്വാദനമെന്നും വിശേഷിക്കപ്പെടുന്നവയാൽ ആകർഷിക്കാൻ കഴിയുകയില്ല. ഇപ്പൊ ഇവിടെ ഭൗതികമായിട്ടുള്ള വിശപ്പായിട്ട് തെറ്റിദ്ധരിക്കുന്ന പറഞ്ഞു. ഭഗവാൻ എന്താ പറയാ, അങ്ങേയറ്റം ആഡംബര സമ്മാനിതനായിട്ട് ഭൗതികമായ സംതൃപ്തരായ ജനങ്ങൾ പോലും പിന്നെയും വിശന്നിരിക്കുന്നത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല? വിഡ്ഢികളായിട്ടുള്ള നേതാക്കന്മാർക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ അവരുടെ വിശപ്പും ദാരിദ്ര്യവും പിന്നെ എന്താണെന്ന് യഥാർത്ഥത്തിൽ വിശപ്പ് എന്ന് പറയുന്നത് ആത്മീയ ഭക്ഷണത്തിനും ആത്മീയ പാർപ്പിടത്തിനും ആത്മീയമായ അഭയത്തിനും ആത്മീയമായ ഇന്ദ്രിയ സംതൃപ്തിക്കും വേണ്ടിയിട്ടുള്ളത്. അതെല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ആത്മീയമായ രീതിയിലാണ് ശരിയായിട്ടുള്ള വിശപ്പും അതുപോലെ തന്നെ നമ്മൾ പാർപ്പിടവും ഭക്ഷണവും അഭയവും ഇന്ദ്രിയ സംതൃപ്തിയും എല്ലാം ആത്മീയമായിട്ട് ഭഗവാനുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ആഗ്രഹിച്ചുകൊണ്ടുള്ള വിശപ്പാണ് ഉള്ളത്. പരമ്പൊരുളായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സംസർഗത്തിലൂടെ ഇവ പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. അതിനുള്ള വിശപ്പാണ് നമുക്കുള്ളത്. ആകയാൽ ഇവയൊക്കെ ഒരുവനെ സ്വർഗലോക നിവാസികൾ ആസ്വദിക്കുന്നവയായാൽ പോലും ഭൗതിക ലോകത്തിലെ ഭക്ഷണമെന്നും പാർപ്പിടമെന്നും രക്ഷയെന്നും ഇന്ദ്രിയാസ്വാദനമെന്നും വിശേഷിക്കപ്പെടുന്നവയാൽ ആകർഷിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൗതിക ലോകത്തിൽ നമുക്ക് അനുഭവിക്കാൻ ആഗ്രഹിക്കാവുന്ന എല്ലാതും സ്വർഗലോക നിവാസികള് അനുഭവിക്കുന്ന തരത്തിലുള്ള ആസ്വദിക്കുന്ന തരത്തിലുള്ള സുഖ സൗകര്യങ്ങളൊന്നും ആരെ ആകർഷിക്കുന്നില്ല? ഇത്തരത്തിലുള്ളവരെ ആകർഷിക്കാൻ കഴിയുന്നില്ല. ആകയാൽ ഭഗവത്ഗീത 8:16 ഭഗവാനാൽ ഉത്കർഷിക്കപ്പെടുന്നത് എന്തെന്നാൽ ഭൂമിയിലെ കണക്കുകൂട്ടലനുസരിച്ച് അനേക ദശലക്ഷം വർഷങ്ങൾ ഗുണീഭവിച്ചു ആയുസ്സുള്ള പ്രപഞ്ചത്തിലെ അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തിൽ പോലും ഒരുവന് തന്റെ വിശപ്പിനെ സംതൃപ്തമാക്കാൻ കഴിയുകയില്ല. ബ്രഹ്മലോകത്തിനുപരിയായി അതിവിദൂരതയിലുള്ള ആത്മീയ ആകാശത്തിൽ പ്രാപ്തമാക്കുന്ന അനശ്വരതയിൽ തന്റെ ഭക്തന്മാർക്ക് മുക്തിയുടെ അതീന്ദ്രിയ ആനന്ദം പ്രദാനം ചെയ്യുന്ന ഭഗവാൻ മുകുന്ദന്റെ സംസർഗത്തിൽ ജീവാത്മാവ് അവസ്ഥിതനാകുമ്പോൾ മാത്രമേ ഇത്തരം വിശപ്പിനെ സംതൃപ്തിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അപ്പോ ഈ ഭൗതിക ലോകത്തില് ഏറ്റവും അത്യുന്നതമായിട്ടുള്ള ഗ്രഹമായിട്ടുള്ള ബ്രഹ്മലോകത്തിൽ പോലും എന്ത് സാധിക്കുന്നില്ല? ഒരുവന്റെ വിശപ്പ് സംതൃപ്തമാക്കാനായിട്ടുള്ള കഴിവ് അവിടെ കിട്ടുന്നില്ല. അപ്പൊ ബ്രഹ്മലോകത്തിൽ പോയാലും എന്ത് കിട്ടുന്നില്ല? ആ വിശപ്പിനെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അതെങ്ങനെ സാധിക്കുള്ളൂ? ആ ബ്രഹ്മലോകത്തിന് ഉപരിയായിട്ടുള്ള അതിവിദൂരതയിലുള്ള ആത്മീയ ആകാശത്തിൽ പ്രാപ്തമാകുന്ന ആ അനശ്വരതയിലായ ബ്രഹ്മലോകത്തിന് ഉപരിയായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിന്റെ ഉപരിയായിട്ടുള്ള ആത്മീയ ലോകങ്ങളിൽ മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഇതിനെ സാധിക്കുള്ളൂ. അതായത് ഭഗവാന്റെ ധാമത്തിൽ ആ പ്രാപ്തമാകുന്ന അനശ്വരതയിൽ തന്റെ ഭക്തന്മാർക്ക് മുക്തിയുടെ അതീന്ദ്രിയ ആനന്ദം പ്രദാനം ചെയ്യുന്ന ഭഗവാൻ മുകുന്ദന്റെ സംസർഗത്തിൽ ഇരിക്കുമ്പോൾ മാത്രമാണ് ജീവാത്മാവിനെ ആ വിശപ്പിനെ തൃപ്തിപ്പെടുത്താനായിട്ട് കഴിയുള്ളൂ. അപ്പൊ ജീവാത്മാക്കളുടെ ആ വിശപ്പ് അതീന്ദ്രിയമായ വിശപ്പിനെ തൃപ്തിപ്പെടുത്താൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അഭയം പ്രാപിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ഭഗവാന്റെ സംസർഗത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ ഇപ്പൊ ഭൗതിക ലോകത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗ്രഹം ബ്രഹ്മലോകത്തിലെത്തിയാലും അതല്ലെങ്കിൽ സ്വർഗലോകത്തിലെത്തിയാൽ പോലും അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജീവാത്മാക്കൾക്ക് ആ അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നത് എപ്പോൾ മാത്രമാണ്? ഭഗവാനുമായിട്ടുള്ള സംസർഗം ഉണ്ടാകുമ്പോൾ മാത്രമേ അതിന് സാധിക്കുന്നുള്ളൂ. അതാണ് ജീവാത്മാക്കളുടെ വിശപ്പ് എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് സംസർഗത്തിൽ വരുമ്പോൾ മാത്രമേ ആ വിശപ്പിന് ശമനം സംഭവിക്കുന്നുള്ളൂ. അല്ലാത്തിടത്തോളം അതിനൊരിക്കലും ഒരു ശമനം സംഭവിക്കുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ
वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे। हरि हरि बोल। हरे कृष्णा हरे हरे कृष्णा। कृष्ण माताजी प्रणामम हरे कृष्ण माताजी, प्रणाम हरे माताजी। कृष्णा। हरे कृष्ण प्रणाम माताजी എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, നല്ലൊരു എല്ലാവർക്കും സമയം ഭഗവാൻ ശ്ലോകം തീർക്കാൻ വേണ്ടിട്ട് ഉണ്ടായാൽ എടുത്തിട്ടുണ്ട്. മാത്രമേ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. हरे कृष्ण माताजी, प्रणाम।